എല്ലാവർക്കും കലാ വൈബ്സിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാൽ നമ്മുടെ സിമ്പിളായിട്ടുള്ള ഒരു ഹെയർ ബാൻഡ് മേക്കിംഗ് വീഡിയോ ആണ്. നമ്മുടെ വൈറ്റ് ബീഡ്സ് ഉപയോഗിച്ചുകൊണ്ട് കാണാൻ അടിപൊളിയായിട്ടുള്ള, എന്നാൽ വെറും 5 മിനിറ്റ് കൊണ്ട് തുടക്കക്കാർക്ക് പോലും ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഹെയർ ബാൻഡ് മേക്കിംഗ് വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും വീഡിയോ അവസാനം വരെ കാണുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ വീഡിയോ കണ്ട് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. നമുക്ക് ഹെയർ ബാൻഡ് മേക്കിങ്ങിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്താണെന്ന് വെച്ചാൽ, ഫസ്റ്റ് തന്നെ ഇതുപോലുള്ള വയർ ബാൻഡാണ്. പിന്നെ ഇതുപോലെ തന്നെ ഞാനിവിടെ എടുത്തിട്ടുള്ള ഗ്ലൂ B7000 ആണ്. പിന്നെ നമുക്കിതിനാവശ്യമുള്ളത് 6 mm വൈറ്റ് ബീഡ്സ് ആണ്. അതുപോലെ തന്നെ വലിയ ബീഡ്സായിട്ട് ഞാൻ ഉപയോഗിക്കുന്നത് 10 mm വൈറ്റ് ബീഡ്സ് ആണ്. പിന്നെ ഇതിൻ്റെ ഇടയിൽ ഇട്ട് കൊടുക്കാനായിട്ട് ചെറിയ ചെറിയ ഗോൾഡൻ റിംഗ്സും അതുപോലെ തന്നെ ഇതുപോലുള്ള എൻഡ് ബീഡ്സും ഞാൻ എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഹെയർ ബാൻഡ് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനായിട്ട് നമ്മൾ ആദ്യം നമ്മുടെ വയർ ബാൻഡിൻ്റെ ഒരറ്റത്ത് നമ്മുടെ ഗ്ലൂ അപ്ലൈ ചെയ്തതിന് ശേഷം എൻഡ് ബീഡ്സ് നന്നായിട്ട് ഒട്ടിച്ച് കൊടുക്കുക. നമ്മുടെ ഈ B7000 ഗ്ലൂയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് കുറച്ച് ഒട്ടാനായിട്ട് കുറച്ച് സമയമെടുക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ ബീഡ്സൊക്കെ കോർക്കുന്ന ടൈമിൽ നന്നായിട്ട് ശ്രദ്ധിച്ച് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ കല്ലൊക്കെ താഴെ വീണ് പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ബാൻഡ് ഇങ്ങനെ പിടിക്കുന്നതായിരിക്കും നമുക്ക് നല്ലത്. ഈ ഒരു പൊസിഷനിൽ പിടിക്കുവാണെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടില്ലാതെ ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പം നമ്മുടെ എൻഡ് ബീഡ്സ് ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ 6 mm വൈറ്റ് ബീഡ്സ് ഇതുപോലെ കോർത്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു ഹെയർ ബാൻഡിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന, അതായത് ഫസ്റ്റ് ട്രൈ ആണെങ്കിൽ നമുക്ക് ആദ്യം തന്നെ ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു ടൈപ്പ് ഓഫ് ഹെയർ ബാൻഡാണിത്. അതുപോലെ തന്നെ നമുക്ക് ഇതിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങളെന്ന് പറഞ്ഞാലും നമുക്ക് വൈറ്റ് ബീഡ്സ് മാത്രമേ ഇതിന് കാര്യമായിട്ടുള്ള ആവശ്യമുള്ള സാധനമായിട്ട് വരുന്നുള്ളൂ. പിന്നെ നമ്മുടെ 6 mm വൈറ്റ് ബീഡ്സ് ഇട്ട് കൊടുത്തതിന് ശേഷം 10 mm വലിയ ബീഡ്സാണ് ഇട്ട് കൊടുക്കുന്നത്. അത് ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലുള്ള ഗോൾഡൻ റിംഗ് ഇടുക. പിന്നെ വീണ്ടും 10 mm വൈറ്റ് ബീഡ്സ് ഇടുക, വീണ്ടും ഗോൾഡൻ റിംഗ് ഇടുക. അങ്ങനെ ഒരു 4 എണ്ണം ഫില്ല് ചെയ്തതിന് ശേഷം വീണ്ടും നമ്മുടെ 6 mm വൈറ്റ് ബീഡ്സ് തന്നെയാണ് ഇട്ട് ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ നമ്മൾ ഹെയർ ബാൻഡിൻ്റെ ആ അറ്റം വരെയും നമ്മൾ 6 mm വൈറ്റ് ബീഡ്സ് ഇട്ട് കൊടുക്കുക. നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച്, ഇപ്പം ഞാൻ 4 എണ്ണമാണ് 10 mm വൈറ്റ് ബീഡ്സ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നമുക്ക് ഡിസൈനിനനുസരിച്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ ഇട്ട് കൊടുക്കാൻ വേണ്ടി പറ്റും. ഇപ്പം ഞാനിവിടെ ചെയ്തിട്ടുള്ളത് 4 എണ്ണം വീതം വെച്ചിട്ടുള്ളതാണ്. അങ്ങനെ നമ്മൾ എൻഡ് വരെയും 6 mm വൈറ്റ് ബീഡ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ലാസ്റ്റ് ദേ ഇത്ര ഒരു പോർഷനാണ് ബാക്കി വെക്കണം, നമുക്ക് എൻഡ് ബീഡ്സ് ഇട്ട് കൊടുക്കാനുണ്ട്. അങ്ങനെ ആ എൻഡിൽ നമ്മൾ വീണ്ടും നന്നായിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്തതിന് ശേഷം എൻഡ് ബീഡ്സ് ഇട്ട് കൊടുക്കുക. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒട്ടാനായിട്ട് കുറച്ച് ടൈം എടുക്കും, അതുകൊണ്ട് തന്നെ നന്നായിട്ട് അപ്ലൈ ചെയ്ത് അവിടെ വെച്ചു കൊടുക്കുക, ഒട്ടാനായിട്ട് വെച്ചു കൊടുക്കുക. അപ്പോൾ ഇത് നമ്മുടെ അടിപൊളി ഹെയർ ബാൻഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും, ശരിക്കും പറഞ്ഞാൽ നമ്മൾ അധികം ടൈം എടുക്കാതെ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം ആണ്. അതുപോലെ തന്നെ കാണാൻ നല്ല ഭംഗിയുണ്ട്. നമുക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളും വളരെ കുറവ് സാധനങ്ങളെ നമുക്ക് ആവശ്യമായിട്ടുള്ളൂ കേട്ടോ. അപ്പം ആദ്യം തന്നെ തുടക്കക്കാർക്ക് ഫസ്റ്റ് ട്രൈ എന്ന രീതിയിൽ നമുക്ക് ചെയ്ത് നോക്കാൻ പറ്റുന്നൊരു നല്ലൊരു ഐറ്റം തന്നെയാണിത്. അപ്പോൾ എന്തായാലും ഹെയർ ബാൻഡ് മേക്കിംഗ് പഠിക്കാൻ ആഗ്രഹമുള്ളവർ, ചെയ്യണമെന്ന് വിചാരിക്കുന്നവർ എന്തായാലും ഫസ്റ്റ് ട്രൈ ആയിട്ട് ഇത് ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ സജഷൻസും കാര്യങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിച്ച് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ.